ചാനലുകളിൽ കൂടിയും സോഷ്യൽ മീഡിയയിൽ കൂടിയുമൊക്കെ ബി ജെ പിയെ ഭൗതികമായി ഉയർത്തുന്നതിനുള്ള ചുമതല ഏറ്റെടുത്തിരിക്കുന്ന ആളായി ബി ജെ പിക്കാരൊക്കെ കരുതുന്ന ടി ജി മോഹൻദാസ് ഈ പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിലെ ബി ജെ പിയുടെ ദയനീയ പ്രകടനവുമായി ബന്ധപ്പെട്ട് കേന്ദ്രമന്ത്രി വി മുരളീധരനെ കാലെ തൂക്കി അടിച്ചിട്ടുണ്ട്. വി മുരളീധരൻ്റെ പ്രതികരണമൊന്നും കണ്ടില്ലല്ലോ എന്ന് അദ്ദേഹത്തെ ടാഗ് ചെയ്തുകൊണ്ട് തന്നെ ചോദിക്കുകയാണ് ടി ജി മോഹൻദാസ്. പഠിച്ചു തീരാത്തത് കൊണ്ടാണോ എന്ന്. അപ്പോൾ ആരൊക്കെയോ വന്ന് കമൻ്റ് ഇടുന്നുണ്ട് അദ്ദേഹം G20 നടത്തിപ്പുമായി ബന്ധപ്പെട്ട് തിരക്കിലാണ് എന്ന്. അതിന് ടി ജി മോഹൻദാസിൻ്റെ രസകരമായ ഒരു പ്രതികരണമുണ്ട്. ഒവ്വ, കേരളത്തിലെ ബി ജെ പി ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഗുരുതരമായ പ്രശ്നങ്ങൾ എന്തൊക്കെയെന്ന് ആ ടി ജി മോഹൻദാസിൻ്റെ മുരളീധരനെ കാലെ തൂക്കി നിലത്തടിക്കുന്ന ട്വീറ്റിൻ്റെ താഴെയുള്ള പ്രതികരണങ്ങളിലുണ്ട്. ഇനി ഒരു ജന്മം കൂടി ആണൊരുത്തൻ ജനിച്ചു വന്നാൽ മാത്രമേ കേരളത്തിലെ ബി ജെ പിക്ക് രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ എന്ന് കരുതുന്നവരുണ്ട്. അതുതന്നെയാണ് ഈ നാട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വർത്തമാനകാല ബി ജെ പിക്ക് കേരളത്തിൽ ഇനി ഒരു ചലനവും ഉണ്ടാക്കാൻ സാധിക്കില്ല എന്ന്. വി മുരളീധരനെ പോലെയുള്ള ഒരാൾ കേരളത്തിലെ ബി ജെ പിയെ നശിപ്പിച്ച് നാറാണക്കല്ലടിപ്പിക്കുന്നതിൽ എത്രമാത്രം പങ്കുവഹിച്ചു എന്ന് ബോധ്യപ്പെടണമെങ്കിൽ ഈ ടി ജി മോഹൻദാസിൻ്റെ മുരളീധരനെ കളിയാക്കിക്കൊണ്ടുള്ള ട്വീറ്റും അതിന് കീഴെയുള്ള ബി ജെ പി ഹാൻഡിലുകളുടെ തന്നെ പ്രതികരണവും കണ്ടാൽ മതി. വേറെ ആരുമല്ല, പുറത്തുനിന്നും ആരും വന്ന് ടി ജി മോഹൻദാസിൻ്റെ ഈ പോസ്റ്റിന് കീഴെ കമൻ്റ് ഇടുന്നില്ല. മുഴുവൻ ബി ജെ പിക്കാരാണ്. പുതുപ്പള്ളിയിലെ ബി ജെ പി പ്രവർത്തകരോട് നന്ദി പറയുന്ന ആളുകൾ വരെയുണ്ട്. ക്രിസ്ത്യാനികളുടെ വീട് നിരങ്ങാൻ പോയി ഹിന്ദുക്കളെ മറന്നുപോയ കേരളത്തിലെ ബി ജെ പിക്കെതിരായിട്ടുള്ള പ്രതിഷേധമുണ്ട്. കേരളത്തിലെ ബി ജെ പി നേതാക്കന്മാരെ ഇങ്ങനെയൊന്നും ആക്ഷേപിക്കല്ലേ ചേട്ടന്മാരെ, അവർക്കറിയാം അവരുടെ പാട്. എങ്ങനെയെങ്കിലും ഒരു സീറ്റ് ഒപ്പിക്കാൻ ക്രിസ്ത്യാനികളുടെയെങ്കിൽ ക്രിസ്ത്യാനികളുടെ, മുസ്ലിങ്ങളുടെയെങ്കിൽ മുസ്ലിങ്ങളുടെ ചെരുപ്പ് തക്കാൻ വരെ തയ്യാറായി നിൽക്കുന്ന സംസ്ഥാന നേതൃത്വം. പക്ഷേ കളിയൊന്നും വേശുന്നില്ല. അപ്പോൾ ഹിന്ദുക്കളെ മറന്ന് ന്യൂനപക്ഷങ്ങളെ പിടിക്കാനായി പുറകെ ഓടുന്ന അവളക്കുട്ടിയെയും അനിൽമോനെയുമാണ് ഇപ്പോൾ ബി ജെ പി ചുമന്നുകൊണ്ട് നടക്കുന്നത് എന്നുള്ള ആക്ഷേപം വരെ ഉണ്ട്. അതും ശരിയാണ്. കാരണം കേരളത്തിൽ ബി ജെ പിക്ക് വേണ്ടി ഇത്രയധികം കഷ്ടപ്പെട്ടിട്ടുള്ള ആളുകൾ ഉള്ളപ്പോഴും അബ്ദുള്ളക്കുട്ടിക്കും അനിൽ ആൻ്റണിക്കുമൊക്കെ ദേശീയ തലത്തിൽ തന്നെ പാർട്ടിയിൽ കിട്ടുന്ന അംഗീകാരം എന്താണ്? എന്നിട്ട് അതിന് വല്ല ഫലവുമുണ്ടോ? ഈ അനിൽ ആൻ്റണി എന്ന് പറയുന്ന ദുരന്തം പുതുപ്പള്ളിയിൽ ബി ജെ പിയെ ഈ കീഴോട്ട് കൊണ്ടുപോകുന്നതിൽ അതിനിർണായകമായ പങ്ക് വഹിച്ചു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതും ഈ പറയുന്ന ടി ജി മോഹൻദാസിൻ്റെ ട്വീറ്റിന് കീഴിൽ വിശദമായി തന്നെ ഉണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ ബി ജെ പി നേതാവ് ബി ഗോപാലകൃഷ്ണൻ നടത്തിയ ആത്മവിമർശനം, അതും ടി ജി മോഹൻദാസ് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഒരുപക്ഷേ ബി ഗോപാലകൃഷ്ണനെ പാർട്ടിയിൽ നിന്ന് ചവിട്ടിപ്പുറത്താക്കാൻ വി മുരളീധരൻ ഈ പരാമർശം ഒരു ആയുധമാക്കുമെന്ന് പറഞ്ഞാണ് ടി ജി മോഹൻദാസ് കുറച്ചുകൂടി കടുപ്പിച്ചുകൊണ്ട് മുരളീധരനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തുന്നത്.